ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയ സമയം മുതലേ എല്ലാവരും അവരുടെ പണ്ട് തൊട്ടുള്ള കഴിവുകളൊക്കെ ഒന്ന് പൊടിതട്ടി എടുത്തിട്ടുണ്ട്. കുറേ പേരെല്ലാം ചിത്രം വരയ്ക്കാൻ വേണ്ടി തുടങ്ങി. കുറേ പേര് ബോട്ടിലാട്ടായിരുന്നു അല്ലേ? ബോട്ടിലാട്ടാക്കാത്ത ആരും ഇല്ല തോന്നി. ഏകദേശം എല്ലാവരും ബോട്ടിലാട്ടിൻ്റെ വഴിയിലായിരുന്നു. പിന്നെ കുറേ പേര് ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ വെച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇതിലൊന്നിലും പെടാത്ത ആളാണ് ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ലോക്ക്ഡൗണിൻ്റെ സമയത്ത്. ചിത്രം വരക്കലെന്ന് പറഞ്ഞ കഴിവ് എനിക്ക് തൊട്ട് തെറിപ്പിച്ചിട്ടില്ലാത്ത കഴിവാണ്. എനിക്ക് തീരില്ല, ഒരു ലൈൻ വെറുതെ വരച്ചാൽ പോലും അത് വളയും, അങ്ങനെ ഒരു കഴിവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പിറകെ പോയിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ ഏട്ടൻ ഇത് കുറച്ചൊക്കെ ചെയ്യായിരുന്നു. ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡല്ല, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ. കുറച്ച് ബോട്ടിൽ ആർട്ടും അതുപോലെ തന്നെ കുറച്ച് ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് നമ്മുടെ വീട്ടിൽ ഉള്ള പഴയ ബോട്ടിൽസ്, പ്ലാസ്റ്റിക് ബോട്ടിൽസ്, നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റാത്ത ബോട്ടിൽസൊക്കെ വെച്ചിട്ട് ഒരു അതിൽ ചെടിയൊക്കെ നട്ടിട്ടുള്ള ഒരു ഐഡിയ. അത് കണ്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ട് ഞാനും ജോയിൻ ചെയ്തിട്ട് കുറച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നല്ല ഗാർഡനിലുള്ളവരാണെങ്കിൽ ഗാർഡനിലൊക്കെ ഇത് പ്ലേസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ബോട്ടിലിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ. അപ്പോൾ നമുക്ക് വളയാതെ നേരെ കട്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ ലൈൻസിലൂടെ കട്ട് ചെയ്യണം. ഒരു കത്തി കൊണ്ട് ജസ്റ്റ് ഒരു വരയിട്ട് കൊടുത്തിട്ട് കത്തിളകി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഈ സ്ക്വയർ പോർഷൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിക്ക് പെയിൻറ് ചെയ്യുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു യെല്ലോ കളർ പെയിൻറ്റ്, ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ബോട്ടിലിൽ മൊത്തം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പൊന്നുമില്ലാതെ മുഴുവനായിട്ട് അടിച്ചതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഉണങ്ങാനായിട്ട് വെക്കണം. അതിനായിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് വെയിലിന് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇതുപോലെ പെയിൻ്റ് അടിച്ച് ഉണക്കി വെച്ചിട്ടുള്ള ബോട്ടിൽസാണ് ഇതൊക്കെ. ഇതൊക്കെ കുറച്ച് നേരത്തെ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഡോട്ട് ഇട്ടിട്ട് ഒന്ന് ഡിസൈൻ ആക്കിയെടുക്കാം. പ്ലെയിൻ ആയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ജസ്റ്റ് ഓരോ ഡോട്ട് ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഓരോ കളർ ഡോട്ടായിട്ട് ഓരോ ബോട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഡോട്ടിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിസൈനാണ് ഇഷ്ടമെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുള്ള ബോട്ടിലും ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതിനും ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇതൊന്ന് ഉണങ്ങാനായിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ മണ്ണ് നിറച്ചിട്ടാണ് അതിൽ ചെടി നടുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹോൾ ആവശ്യമാണ്. അപ്പോൾ ഈ ബോട്ടിൽസിൻ്റെ ഒക്കെ അടിയിൽ ഹോൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് ഒരു ഇരുമ്പ് കമ്പി ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ ഹോൾ വന്നോളൂ. അപ്പോൾ എല്ലാ ബോട്ടിലിനും ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി നടാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം ബോട്ടിലേക്ക് മണ്ണ് നിറച്ചു കൊടുക്കണം. എല്ലാ ബോട്ടിലും ഫുള്ളായിട്ട് മണ്ണ് നിറച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെടി നട്ടു കൊടുക്കാം. ചെറിയ ചെറിയ ലെങ്ത്തിൽ നട്ടു കൊടുത്താൽ മതി. ഞാനിവിടെ 10 മണിപ്പൂവിടെ ചെടിയാണ് നടുന്നത്. ചെറിയ ചെറിയ ലെങ്ത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇത് നട്ടു കൊടുത്തു. ഇതെങ്ങനെയാണോ നിങ്ങളുടേതായ ഐഡിയയിൽ ഹാങ് ചെയ്തിട്ടൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ കുറേ എണ്ണം ചെയ്തിട്ട് ജസ്റ്റ് നിലത്തിങ്ങനെ വെച്ചു കൊടുത്താലും കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാത്തിലും ചെടി നട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ചെയ്തതാണ്. നമ്മൾ ഗാർഡൻ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിനിടയിൽ ഹാങ് ചെയ്തിട്ട് വെക്കുന്നില്ല. ജസ്റ്റ് മതിലിൽ ഹാങ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒരു മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് മതിലിൽ ആണി അടിച്ചിട്ട് അതിൽ കയറിട്ടിട്ട് ഹാങ് ചെയ്തു. ഇതാണ് അതിൻ്റെ ഫൈനൽ വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ നടുമ്പം അതിൽ പൂവൊന്നുണ്ടായിരുന്നില്ല, പക്ഷേ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴേക്ക് അതിൽ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് കൂടെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഗാർഡനിലുള്ളവർക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ജസ്റ്റ് ഒരു ഫൗണ്ടൈൻ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പിറകിലായിട്ടാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമ്മളെ വേസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. ആകെ പെയിൻറ്റിനൊക്കെ 10 രൂപയുടെയൊക്കെ ചെറിയ ബോട്ടിൽ പെയിൻറ്റാണ്. ആകെ ഒരു 3 കളർ പെയിൻറ്റ് മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അത് മിക്സ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കളേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.